ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻലീവ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആട് വളർത്തലുമായി ബന്ധപ്പെട്ടതാണ്. ആടുകളെ ഓമനിച്ച് വളർത്തുന്ന റിട്ടയർഡ് SI നിസാം സാറാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. നമസ്കാരം, എൻ്റെ പേര് നിസാം. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. 33 വർഷത്തെ സർവീസ് കഴിഞ്ഞ വർഷം ഞാൻ റിട്ടയറായി. ഞാൻ മടവൂർ ഞാറൈക്കോണം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ ആടുകളെയും പശുക്കളെയും വളർത്തിയിരുന്നു. ഒരു ഉദ്ദേശം 10 വർഷം മുമ്പ് വരെയും ആടുകളും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് എൻ്റെ ജോലി തിരക്ക് കാരണം ഞാൻ തൽക്കാലത്തേക്ക് അത് മതിയാക്കിയിരുന്നു. പിന്നീട് ഇപ്പോൾ ഒരു 3 വർഷത്തിന് മുമ്പായിട്ട് 2 മലബാറി ഇനത്തിൽപ്പെട്ട ആടുകളെ വാങ്ങി അതിനെ വളർത്തിയിരുന്നു. അപ്പോൾ ആ 2 ആടുകളിൽ നിന്ന് എനിക്ക് ഇതുവരെയായിട്ടും ഒരു 35ഓളം അതിൻ്റെ കുട്ടികളുമായിട്ട് 35ഓളം ആടുകളെ എനിക്ക് ലഭിച്ചു. അപ്പോൾ അതിൽ നിന്നും ആട് വളർത്തൽ ലാഭകരമാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള കാരണം. ഞാൻ പോലീസിൽ നിന്നും വിരമിക്കുന്ന സമയത്ത് തന്നെ പ്രൈവറ്റ് സെക്ടറിൽ നല്ല ജോലികളൊക്കെ വന്നിരുന്നു. എന്നാൽ ഞാൻ ആ ജോലിയെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ ആട് വളർത്തലിനെ നിൽക്കുന്നതിനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിന് കാരണം ആടുകളെ വളർത്തുന്നതിലൂടെ നമുക്കൊരു മാനസികമായിട്ടൊരു സംതൃപ്തിയുണ്ട്. ആടുകളെ സംതൃപ്തിയും മാത്രവുമല്ല, അതിലൂടെ നമുക്കൊരു വരുമാനവും ലഭിക്കും. പിന്നെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എവിടെയെങ്കിലും പോകുന്നതിനോ വരുന്നതിനോ ഒന്നും തടസ്സവുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആട് വളർത്തൽ തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രധാന കാരണം. സാറേ, കൂട് ഇത്രയും ഹൈറ്റിൽ ചെയ്തിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഞാൻ നേരത്തെ 2 ആടുകളെ വാങ്ങി. അപ്പോൾ അതിനെ വളർത്തുന്നത് നിലവിലുള്ള ഒരു കന്നുകാലി ഷെഡിൽ തട്ടടിച്ചിട്ടാണ് അതിനെ വളർത്തിയത്. അത് 1 മീറ്റർ ഹൈറ്റിലാണ് ആ തട്ടി അടിച്ചിരുന്നത്. അപ്പോൾ അതിലൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, ഈ 1 മീറ്റർ ഹൈറ്റിലായതുകൊണ്ട് തറ സിമൻറ്റ് ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ മൂത്രവും കാഷ്ടവും ഒക്കെ വീണിട്ട് ഈ അമോണിയ കെട്ടി നിന്നിട്ട് അമോണിയ വാതകം ഉണ്ടായിട്ട് ആടിന് ചുമ, ജലദോഷം, മറ്റ് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അസുഖങ്ങൾ വരും. അപ്പോൾ അത് ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ സമയം ഒരുപാട് അതിന് വേണ്ടി ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും ഈ ഫീൽഡിലേക്ക് ഉറച്ചു നിൽക്കാനായിട്ട് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂട് വളരെ മെച്ചപ്പെട്ട രീതിയിലും ശാസ്ത്രീയമായിട്ടും തന്നെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അത് കൂട് നിർമ്മാണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കൂട് നിർമ്മാണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ തറനിരപ്പിൽ നിന്നും 6 അടിയെങ്കിലും ഹൈറ്റ്. അതിൽ കുറച്ചും പലരും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് 6 അടിയെങ്കിലും ഒരു ഹൈറ്റ്. ഞാൻ 6 അടി കൂടുതൽ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാഷ്ടവും മൂത്രവും എല്ലാം താഴെ ഒരു പക്ഷേ കെട്ടി നിന്നാൽ തന്നെയും അതിൽ നിന്ന് അമോണിയ വാതകങ്ങൾ ആടിനെ ശ്വസിച്ച് ചുമയും അതുപോലുള്ള പനി അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ 2 ആഴ്ചയൊരിക്കലൊക്കെ നമ്മൾ ഇതിൻ്റെ അടിവശം ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ഏത് തരത്തിലുള്ള ആടുകളാണ്? മലബാറി ഇനത്തിലുള്ള ആടുകളാണ് കൂടുതലുള്ളത്. മലബാറി ക്രോസുകൾ ആടുമുണ്ട്. അത് കൂടാതെ ഒരു ബീറ്റലിൻ്റെ മുട്ടൻ അതിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ മലബാറി കൂടുതൽ വളർത്താനുള്ള കാരണം എന്താണ്? മലബാറി ആടുകളാണ് സർക്കാർ പ്രൊമോട്ട് ചെയ്യുന്നത്. മലബാറി ആടുകളെയാണ് സർക്കാർ പ്രൊമോട്ട് ചെയ്യുന്നത്. അതിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശക്തി വളരെ കൂടുതലാണ്. അസുഖങ്ങൾ പെട്ടെന്ന് വരാറില്ല. പിന്നീടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു പ്രസവത്തിൽ തന്നെ 3 കുട്ടികൾ വരെ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. 3 കുട്ടികൾ, 2 അല്ലെങ്കിൽ 3. ഈ പുറത്തുനിന്നൊക്കെയുള്ള ബ്രീഡുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് മലബാറി തന്നെയാണ് ലാഭകരമായിട്ടുള്ളത്. മലബാറി തന്നെയാണ് ലാഭകരം. മാത്രമല്ല അത് തീറ്റ മറ്റുള്ള ഉയർന്ന ബ്രീഡിനെ അപേക്ഷിച്ച് വളരെ കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ ആ കാരണത്താലാണ് മലബാറിയെ തന്നെയാണ് വളർത്തുന്നത്. പ്രധാനമായിട്ടും രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. അസുഖങ്ങൾ പെട്ടെന്ന് വരാറില്ല. ഈ ആടുകളുടെ ഭക്ഷണക്രമമൊക്കെ എങ്ങനെയാണ്? ആടുകൾക്ക് പച്ചിലയും പുല്ലുമാണ് കൂടുതലും കൊടുക്കുന്നത്. അത് കൂടാതെ രാവിലെയും വൈകുന്നേരവും കരഹാരം കൊടുക്കാറുണ്ട്. ഗോതമ്പ് തവിട്, ചോളം, പരുത്തി, പെല്ലറ്റ്, ഇത് 4 ഐറ്റമാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. അതിന് പുറമെ തുറസായ സ്ഥലത്ത് കൊണ്ട് മഴയില്ലെങ്കിൽ 2-3 പ്രാവശ്യം 2-3 മണിക്കൂർ മേയ്ക്കാറുണ്ട്. ഈ ആട് വളർത്തൽ നമ്മൾ ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ആട് വളർത്തലിന് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ വളർത്താനുള്ള സ്ഥല സൗകര്യം പ്രധാനമാണ്. അതുകൂടാതെ പച്ചിലയും പുല്ലും നമുക്ക് ധാരാളം ലഭിക്കത്തക്ക രീതിയിൽ ഉള്ള സൗകര്യം നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
പിന്നീടുള്ളൊരു ഒരു കാരണം ഒരു കാര്യം അതിന് അസുഖങ്ങൾ വരാതെ നമ്മൾ നല്ല രീതിയിൽ പരിചരിക്കുകയും നോക്കുകയും വേണം. പിന്നെ ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ആടുകളെ നമ്മൾ ഒരു സ്നേഹിച്ച് വളർത്തണം. മക്കളെപ്പോലെ നമ്മൾ സ്നേഹപൂർവ്വം അതിനകത്ത് വളർത്തണം. അതാണ് ഏറ്റവും പ്രധാന കാര്യമാണ്. ഏറ്റവും പ്രധാനം അതാണ്. ആടുകളോട് നമുക്ക് അതിനകത്ത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അത് താല്പര്യവും ഇഷ്ടവും വേണം. എങ്കിൽ മാത്രമേ നമുക്കത് വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ. മാത്രമല്ല നമുക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ വീട്ടുകാരുടെ ഒരു സഹകരണവും പങ്കാളിത്തവും ഉണ്ടെങ്കിൽ മാത്രമേ അത് വിജയത്തിലെത്തിക്കാൻ പറ്റൂ. കുടുംബമായിട്ടാണ് തീർച്ചയായിട്ടും വീട്ടുകാരുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിലേ പറ്റൂ. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. അതാണ് പ്രധാന കാര്യം. ഇത് ഈ ആട് ഒരു പ്യുവർ മലബാറി ആടാണ്. അതിൻ്റെ ചെവികൾ നീളം കുറവായിരിക്കും. അതുപോലെ തന്നെ അത് ഒരു എൽ ഷേപ്പിലായിരിക്കും. ചെവി ഉയർന്ന് താഴോട്ട് വളഞ്ഞ ഒരു അവസ്ഥയിലായിരിക്കും ഉള്ളത്. അതിൻ്റെ കൊമ്പുകളും മൂക്ക് പിന്നെ ചുണ്ടെല്ലാം നീണ്ട അതായിരിക്കും. അതാണ് മലബാറിയുടെ ലക്ഷണങ്ങൾ. ഇതാണ് എൻ്റെ ആമി. അത് മലബാറി ക്രോസ് ആടാണിത്. ഇത് വളരെ സൈലൻ്റ് ആയിട്ടുള്ള, ഇവിടെ ഉള്ളതിൽ ഏറ്റവും സൈലൻ്റ് ആയിട്ടുള്ള ഒരു ആടാണിത്. എല്ലാത്തിനും പേരിട്ടിട്ടുണ്ടല്ലേ? എല്ലാത്തിനും പേരുണ്ട്. ഇത് പ്യുവർ മലബാറിയാണ്. ഇത് ഇവളുടെ ഓരോ പ്രസവത്തിൽ 3 കുട്ടികളെ വീതം തരുന്നതാണ്. ഇപ്പം 3ാമത്തെ പ്രസവമാണ്. ഇത് ഒറിജിനൽ ബീറ്റൽ ഇനത്തിൽപ്പെട്ട ആടാണ്. അതൊരു 8 മാസം പ്രായം ഉള്ളതാണ്. അതിനെ ക്രോസിങ്ങിനായിട്ടാണ് വളർത്തുന്നത്. ഇത് മലബാറി ക്രോസ് ഇനത്തിൽപ്പെട്ട മുട്ടനാടാണ്. ഇതിനെയും ക്രോസിങ്ങിനായിട്ടാണ് വളർത്തുന്നത്. ഇവളുടെ പേര് സാറ. ആദ്യം ഞാൻ വാങ്ങിയ 2 മലബാറിയിൽ ഉള്ള ഒരാടാണ്. ഇവൾ നല്ല ഒരു ആടാണ്. മിക്കവാറും അത് ഈ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച പ്രസവിച്ചതാണ്. അതിന് 4 കുട്ടികളുണ്ടായിരുന്നു. അതിന് മുമ്പുള്ള പ്രസവങ്ങളിലെല്ലാം 3 കുട്ടികൾ വീതം ഉണ്ടായിരുന്നു. ഇവള് ബീറ്റലിൻ്റെ ക്രോസാണ്. അവൾ ഇപ്പോൾ പ്രസവിച്ചു, 1 മാസമായി. 2 കുട്ടികളാണ്. ഈ 3 കുട്ടികൾ നേരത്തെ ഞാൻ പറഞ്ഞ ബീറ്റൽ ക്രോസിൻ്റെ കുട്ടികളാണ്. ബീറ്റൽ ക്രോസ് ആടിൻ്റെ 3 കുട്ടികളാണ്. അത് 1 മാസം പ്രായമായതാണ്. ഈ മറ്റു കുട്ടികളെല്ലാം തന്നെ ഒരാഴ്ച മാത്രം പ്രായം ആയതാണ്. കഴിഞ്ഞ ആഴ്ച 3 ആടുകൾ പ്രസവിച്ചു. അപ്പോൾ അതിലുള്ള കുട്ടികളാണ് ഇതെല്ലാം. അപ്പോൾ കുട്ടികളെല്ലാം പ്രത്യേകിച്ചാണ് ഇടുന്നത്. പ്രസവിച്ച് ഒരാഴ്ച വരെ മാത്രമേ തള്ളയോടൊപ്പം നിർത്താറുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളെ മാറ്റിയിടും. അപ്പോൾ 4 നേരം പ്രസവിച്ച് കുറച്ച് നാൾ വരെ ഒരു ദിവസം 4 നേരം പാല് കൊടുക്കും. അതിനുശേഷം കുറച്ചുകൂടെ വളർന്നതിന് ശേഷം 3 പ്രാവശ്യവും പിന്നീട് 2 പ്രാവശ്യമായിട്ടാണ് പാലുകൾ കൊടുക്കേണ്ടത്. അപ്പോൾ തള്ളയോടൊപ്പം എപ്പോഴും നിർത്തി അങ്ങനെ പാല് കൊടുക്കാൻ പാടില്ല. ഇത് 3 മാസം പ്രായം കഴിഞ്ഞ കുട്ടികളാണ്. ഇപ്പം 4 മാസത്തോളമായി. 3 മാസം വരെ മാത്രമേ പാല് കൊടുക്കാവൂ. അതിനുശേഷം പിന്നീട് പാല് കൊടുക്കാൻ പാടില്ല. അപ്പോൾ വീണ്ടും പാല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആട് വീണ്ടും ഹീറ്റാവാനുള്ള കാലതാമസം വരും. കുട്ടികൾ സ്വന്തമായിട്ട് തീറ്റി തിന്നാനും ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് 3 മാസം ആകുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകം അറയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ആട് വളർത്തലിന് ഈ ഗവൺമെൻറ്റിൽ നിന്നോ അതുപോലെ തന്നെ മറ്റ് ഏജൻസികളിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടുന്നുണ്ടോ? ഗവൺമെൻറ്റിൽ നിന്ന് സഹായം കിട്ടുന്നുണ്ട്. അതായത് 2021-22 വർഷത്തിൽ ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആട് വളർത്തൽ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ സ്കീമിൽ ഞാൻ അപേക്ഷ കൊടുത്തു. അപ്പോൾ അതിൽ 50 സെൻറ്റ് വസ്തു സ്വന്തമായിട്ട് വേണം. പിന്നെ ഗോഡ് ഫാമിങ്ങിൻ്റെ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പരിഗണിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ജില്ലയിൽ 20 പേർക്ക് അത് അനുവദിച്ചായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്കും കിട്ടിയിരുന്നു. അപ്പോൾ 1 ലക്ഷം രൂപ എനിക്ക് സബ്സിഡി ആയിട്ട് കിട്ടി. 2,80,000 രൂപയാണ് ആ സ്കീം അനുസരിച്ച് ലഭിക്കുന്നത്. 1,80,000 നമുക്ക് തിരിച്ചടവുള്ള ലോണായിട്ടാണ് തരുന്നത്. 1 ലക്ഷം സബ്സിഡി മാത്രമേ ഞാൻ വാങ്ങിയുള്ളൂ, ലോൺ എടുത്തിട്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സഹായങ്ങൾ തീർച്ചയായിട്ടും കിട്ടിയിരുന്നു. മാത്രമല്ല ഈ പിന്നെ ഫാം പണിയുന്ന സമയത്ത് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർ അദ്ദേഹം ഇവിടെ സ്ഥലം സന്ദർശിച്ചിരുന്നു. അപ്പോൾ ഈ കൂട് കണ്ടിട്ട് ഈ ഫാം കണ്ടിട്ട് അദ്ദേഹം വളരെ സംതൃപ്തി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അതുമാത്രവുമല്ല, സർക്കാരിൻ്റെ 1ാം വാർഷികത്തോടനുബന്ധിച്ച് എൻ്റെ കേരളം പദ്ധതിയിലേക്ക് പിന്നെ ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കിയിരുന്നു. അപ്പോൾ അത് ഈ വർഷത്തെ 20 പേരെ അനുവദിച്ചതിൽ ഏറ്റവും നല്ല ഫാമായിട്ടിത് തിരഞ്ഞെടുക്കുകയും സർക്കാരിൻ്റെ തന്നെ ആൾക്കാർ വന്ന് അതെല്ലാം ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കി പോവുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥർ, ഡോക്ടേഴ്സ്, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ അവരെല്ലാം വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ ആട് വളർത്തൽ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് സാറിന് എന്ത് ഉപദേശമാണ് നൽകാനുള്ളത്? അതായത് ഒരു മുതൽ മുടക്കി ഒരു ബിസിനസ്സോ ഒരു സംരംഭമോ ചെയ്യുന്ന കണക്ക് നമുക്കതിൽ നിന്ന് ഒരുമിച്ചൊരു ലാഭം നമുക്ക് ഒരുമിച്ച് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചാലും ഇതിലേക്ക് വരരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, ഈ ആടുകളെ നമ്മളതിനകത്ത് താല്പര്യപൂർവ്വം അതിനെ സംരക്ഷിച്ച് വളർത്താൻ പറ്റും എന്ന് പൂർണ്ണമായിട്ടും ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ രംഗത്തേക്ക് കടന്നു വരാവൂ. പലരും കുറേ പൈസ ചിലവാക്കി ഫാം തുടങ്ങുകയും പിന്നീട് അത് പൂട്ടിപ്പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഇതിനകത്ത് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്നിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ, അല്ല ഒറ്റയ്ക്ക് ഇത് നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ ഉള്ള താല്പര്യവും അതിനകത്ത് മെനക്കെടാനുള്ള ഒരു സമയവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിലേക്ക് കടന്നു വരാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ആട് വളർത്തലുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണാം.